മലയാളം എഫ്എമ്മിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ സംഗീതമേ ജീവിതം എന്ന നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ബാലചന്ദ്ര മേനോന്റെ സംവിധാനത്തിൽ 1982 പുറത്തിറങ്ങിയ ചിരിയോ ചിരി എന്ന ചിത്രത്തിലെ ഗാനം. ബിച്ചു തിരുമലയുടെ രചന, രവീന്ദ്രന്റെ സംഗീതം, പാടിയിരിക്കുന്നത് യേശുദാസ്. ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം, ദേവഗാനം, അഭിലാഷ ഗാനം, മാനസവീണയിൽ കരപരിലാളന ജാലം, ജാലം, ഇന്ദ്രജാലം, അതിലോല ലോലം, ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം. ബിച്ചു തിരുമല മലയാള സിനിമയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ എഴുതിയ ഗാനരചയിതാവ് എന്ന ബഹുമതിക്ക് അർഹനായ ബിച്ചു തിരുമല. പ്രതിഭാധനനായ ഈ ഗാനരചയിതാവിൻ്റെ ഓർമ്മ ദിവസമാണ് നവംബർ 26. ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ, സ്വരമാം ചിറകിൽ അലസം നിങ്ങളൻ മനസ്സിന്റെ ഉപവനത്തിൽ പറന്നുവാ. ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ, ലയമാം തിരുമധുരവുമായി, ലയമാം മധുവുമായി, നിറയെ പൂക്കും നിരാ ആസ്വാദന പൂച്ചെണ്ടുകൾ, അവയുടെ അനുപമ നൈവേദ്യം നുകരൂ. ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ. ഹൃദയം ധ്വനിഭരലസിതം, ഹൃദയം ധ്വനിഭരം, വഴിയും ഗാനാമൃതം, പൊൻവീണതൻ തേൻ ചുണ്ടിലും അടയുമൊരനിതരസായു ജലഹരി. ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ,
സ്വരമാം ചിറകിൽ അലസം നിങ്ങളൻ മനസ്സിന്റെ ഉപവനത്തിൽ പറന്നുവാ ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ. 1942 ബി ശിവശങ്കരൻ നായർ എന്ന ബിച്ചു തിരുമല ജനിക്കുന്നത്. അച്ഛൻ്റെ പേര് CG ഭാസ്കരൻ നായർ, അമ്മ പാറുകുട്ടിയമ്മ. മുത്തച്ഛൻ വിദ്വാൻ ഗോപാലപിള്ള സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേരാണ് ബിച്ചു. പിന്നീട് തിരുവനന്തപുരം തിരുമലയിലേക്ക് താമസം മാറ്റിയപ്പോൾ ശിവശങ്കരൻ നായർ ബിച്ചു തിരുമലയായി. സംഗീത പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ് ബിച്ചു തിരുമലയുടേത്. സഹോദരി സുശീല ദേവി ഒരു ഗായികയായിരുന്നു. സഹോദരൻ ദർശൻ രാമൻ മലയാളത്തിലെ മികച്ച സംഗീത സംവിധായകരിൽ ഒരാൾ. തന്റെ സഹോദരി സുശീല ദേവിക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കുവാനായി കവിതകൾ എഴുതിയാണ് ശങ്കരൻ നായർ എന്ന ബിച്ചു തിരുമല കാവ്യരംഗത്തേക്ക് കടന്നു വരുന്നത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും എക്കണോമിക്സ് ബിരുദം നേടി. അതിനുശേഷം എറണാകുളത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി നോക്കി ബിച്ചു തിരുമല. സിനിമാ മോഹം തലയ്ക്ക് പിടിച്ച് പിന്നീട് അദ്ദേഹം അന്നത്തെ മദ്രാസിലേക്ക്, അതായത് ചെന്നൈയിലേക്ക് താമസം മാറുന്നു. ഏറെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ അന്നത്തെ പ്രശസ്ത സംവിധായകനായിരുന്ന M. കൃഷ്ണൻ നായരുടെ കൂടെ സഹായിയായി പ്രവർത്തിക്കാൻ തുടങ്ങി. നടൻ മധുവിൻ്റെ അക്കൽ ദാമ എന്ന ചിത്രത്തിലേക്കാണ് ആദ്യമായി പാട്ടെഴുതാൻ ബിച്ചു തിരുമലയ്ക്ക് ക്ഷണം ലഭിക്കുന്നത്. ശ്യാമിൻ്റെ സംഗീതത്തിൽ യേശുദാസ് പാടിയ നീലാകാശങ്ങളും മേഘങ്ങളും എന്ന ഗാനം അന്ന് വളരെ ശ്രദ്ധ നേടിയൊരു ഗാനമായിരുന്നു. ബിച്ചു തിരുമല ശ്യാം കൂട്ടുകെട്ട് അന്ന് അവിടെ തുടങ്ങുകയായിരുന്നു. മൈനാകം കടലിൽ നിന്നുയരുന്നു, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നു, നിധികൾ നിറയും കനി തേടിയോരു വനഭൂമി തോറും പരതുന്നു ഹൃദയം. വീശുന്ന കാറ്റിൻ മൂളുന്ന പാട്ടിൽ ഗമപമ പനിനി പനി സരിയാ മൈനാകം. ഏകദേശം 130ഓളം ഗാനങ്ങളാണ് ഇവർ ചേർന്ന് മലയാള സിനിമയ്ക്ക് വേണ്ടി നൽകിയത്. അതുപോലെ തന്നെയായിരുന്നു ബിച്ചു തിരുമല രവീന്ദ്രൻ കോംബോ. ഇവർ ചേർന്ന് നിരവധി ഹിറ്റ് ഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് വേണ്ടി നൽകി. അശോക് കുമാർ സംവിധാനം ചെയ്ത തേനും വയമ്പും എന്ന ചിത്രം, ഇതിലെ ഒറ്റക്കമ്പി നാദം മൂളും എന്ന ഗാനത്തെക്കുറിച്ച് ബിച്ചു തിരുമല പറയുന്ന ഒരു രസകരമായ കഥയുണ്ട്. രവീന്ദ്രൻ ഈ പാട്ടിൻ്റെ ട്യൂണെല്ലാം നൽകി ഒരു ടേപ്പ് റെക്കോർഡറിൽ ബിച്ചു തിരുമലയ്ക്ക് കൊടുത്തയക്കുന്നു. അന്ന് തിരുവനന്തപുരത്തെ ചാക്കയിലാണ് ബിച്ചു തിരുമല താമസം. യാദൃച്ഛികമായി പവർ കട്ടുള്ള ഒരു രാത്രി, കൊതുകുകളുടെ മൂളൽ. മെഴുകുതിരി വെട്ടത്തിൽ ബിച്ചു തിരുമല താഴെയിരിക്കുന്ന പുസ്തകം കാണുന്നു. ഭാസ്കരൻ മാഷുടെ ഒറ്റക്കമ്പിയുള്ള തമ്പുരു എന്ന പുസ്തകം. കൊതുകിൻ്റെ മൂളലും ഒറ്റക്കമ്പിയുള്ള തമ്പുരു എന്ന മാഷുടെ പുസ്തകവും ചേർന്ന് ബിച്ചു തിരുമലയ്ക്ക് വരികൾ കൊടുക്കുന്നു. ഒറ്റക്കമ്പി നാദം മാത്രം മൂളും വീണാഗാനം എന്ന ആ മനോഹരമായ ഗാനം. ആ ഗാനം ബിച്ചു തിരുമലയ്ക്ക് ആ വർഷത്തെ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡും വാങ്ങിക്കൊടുത്തു. ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം
ഏകഭാവം ഏതോ താളം മൂകരാഗാനാലാപം ഈ ധ്വനിമണിയിൽ ഈ സ്വരജതിയിൽ ഈ വരിശകളിൽ ഒറ്റ കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. നിൻവിരൽ തുമ്പിലെ വിനോദമായി വിളഞ്ഞിടാൻ നിന്റെ ഇഷ്ടഗാനമെന്ന പേരിലൊന്നറിഞ്ഞിടാൻ നിൻവിരൽ തുമ്പിലെ വിനോദമായി വിളഞ്ഞിടാൻ നിന്റെ ഇഷ്ടഗാനമെന്ന പേരിലൊന്നറിഞ്ഞിടാൻ എന്നും ഉള്ളിലെ ദാഹമെങ്കിലും ഒറ്റ കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. നിന്നിളം മാറിലേ വികാരമായി അലിഞ്ഞിടാൻ നിന്മടിയിൽ വീണുറങ്ങീണമായുണർന്നിടാൻ എന്റെ നെഞ്ചിലെ മോഹമെങ്കിലും ഒറ്റ കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. ഏകഭാവം ഏതോ താളം മൂകരാഗാനാലാപം ഈ ധ്വനിമണിയിൽ ഈ സ്വരജതിയിൽ ഈ വരിശകളിൽ ഒറ്റ കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. 1970-കളുടെ അവസാനമായപ്പോഴേക്കും ബിച്ചു തിരുമല മലയാള സിനിമയ്ക്ക് അവിഭാജ്യമായ ഒരു ഘടകമായി മാറി. ജയവിജയന്മാർ സംഗീതം നൽകി യേശുദാസ് പാടി അഭിനയിച്ച ഒരു ചിത്രമുണ്ട്, നിറകുടം എന്ന ചിത്രം. അതിൽ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി എന്ന ഗാനം. നവരാത്രി മണ്ഡപത്തിൽ തന്റെ ഗുരുവായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ നടത്തുന്ന സംഗീത കച്ചേരിയാണ് കഥാസന്ദർഭം. ഈ സന്ദർഭത്തിനനുസരിച്ച് ബിച്ചു എഴുതിയ വരികളാണ് നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി. യഥാർത്ഥത്തിൽ ബിച്ചു തിരുമല സിനിമയ്ക്ക് വേണ്ടി എഴുതിയ ഒരു ഗാനമല്ലായിരുന്നു ഈ വരികൾ. മനസ്സിൽ വിരിഞ്ഞ ഒരു കവിത തൻ്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരുന്നത് ജയവിജയകുമാർ യാദൃച്ഛികമായി കണ്ട് അതിനെ ഒരു നല്ലൊരു ട്യൂൺ കൊടുത്തതിന് ശേഷമാണ് ബിച്ചു തിരുമല പോലും മനസ്സിലാക്കുന്നത് തൻ്റെ ഗാനം സിനിമയ്ക്ക് വേണ്ടി ട്യൂൺ ചെയ്യപ്പെട്ടുവെന്ന്. നക്ഷത്രദീപങ്ങൾ തിളങ്ങി നക്ഷത്രദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി നക്ഷത്രദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി രാജധാനി
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി ആറാട്ടുകടവിലും ആനക്കൊട്ടിലും ആസ്വാദക ലക്ഷം നിറഞ്ഞു നിന്നു ആറാട്ടുകടവിലും ആനക്കൊട്ടിലും ആസ്വാദക ലക്ഷം നിറഞ്ഞു നിന്നു സതിരു തുടങ്ങി സംഗീത ലഹരിയിൽ സദസ്യ നിശ്ചലരായി നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി ചെമ്പടതാളത്തിൽ ശങ്കരാഭരണത്തിൽ ചെമ്പൈ വായ്പാട്ട് പാടി പാതിന് നിജാത ധന നിധ നദീതി നിധ അറിയിക്കാതെ ധന നിധ നദീതി പാതിന് നിധ ചെമ്പടതാളത്തിൽ ശങ്കരാഭരണത്തിൽ ചെമ്പൈ വായ്പാട്ട് പാടി വടിവേലു തിരുമുമ്പിൽ പണ്ടു കാണിക്ക വെച്ച് വയലിനിൽ ചൗടയ്യ ചാതി നേടി വയലിനിൽ ചൗടയ്യ ചാതി നേടി മൃദംഗത്തിൽ പാലക്കാട്ടു മണി നെയ്തലയ താള തരംഗങ്ങൾ ഉയർന്നെങ്ങും പ്രതിധ്വനിച്ചു മൃദംഗത്തിൽ പാലക്കാട്ടു മണി നെയ്തലയ താള തരംഗങ്ങൾ ഉയർന്നെങ്ങും പ്രതിധ്വനിച്ചു നാലമ്പലത്തിനുള്ളിൽ നാടകശാലയ്ക്കുള്ളിൽ നാലമ്പലത്തിനുള്ളിൽ നാടകശാലയ്ക്കുള്ളിൽ നിശബ്ദരായി ജനം സ്വയം മറന്നു നിന്നു നിശബ്ദരായി ജനം സ്വയം മറന്നു നിന്നു നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി മലയാളത്തിലെ അക്കാലത്തെ പ്രശസ്ത സംഗീത സംവിധായകനായിരുന്ന A.T. ഉമ്മർ ബിച്ചു തിരുമലയുമായി ഒന്നിക്കുന്നത് 1976 അനുഭവം എന്ന ചിത്രത്തിലൂടെയാണ്. പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു
A.T. ഉമ്മർ ബിച്ചു തിരുമല കൂട്ടുകെട്ടിൽ പിന്നീട് 100-ലധികം ഗാനങ്ങൾ പിറന്നു. അവളുടെ രാവുകൾ, അണിയാത്ത വളകൾ, അഹിംസ, ഈണ, ലക്ഷ്മണരേഖ, ഏപ്രിൽ 18, ഒരു പൈങ്കിളിക്കഥ തുടങ്ങി നിരവധി ഗാനങ്ങൾ ആ കൂട്ടുകെട്ടിൽ പിന്നീടുണ്ടായി. ജെറി അമൽദേവുമായി ബിച്ചു തിരുമല ഒന്നിക്കുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെയാണ്. നമ്മുടെ പ്രിയങ്കരനായ മോഹൻലാലിന്റെ ആദ്യ ചിത്രം. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. ഏതോ വസന്തവനിയിൽ കിനാവായി വിരിഞ്ഞു നീ, പനിനീരിലെന്റെ ഹൃദയം നിലാവായി അലിഞ്ഞു പോ. ഏതോ വസന്തവനിയിൽ കിനാവായി വിരിഞ്ഞു നീ, പനിനീരിലെന്റെ ഹൃദയം നിലാവായി അലിഞ്ഞു പോയി. അതുപോലും ഇനി നിന്നിൽ വിഷാദം പകർന്നുവോ. മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. താനേ തളർന്നു വീഴും വസന്തോത്സവങ്ങളിൽ എങ്ങോ കൊഴിഞ്ഞ കനവായി സ്വയം ഞാനൊതുങ്ങിടാം. താനേ തളർന്നു വീഴും വസന്തോത്സവങ്ങളിൽ എങ്ങോ കൊഴിഞ്ഞ കനവായി സ്വയം ഞാനൊതുങ്ങിടാം. അഴകേ അഴകേറുമീ വനാന്തരം മിഴിനീരുമായ്ക്കുമോ. മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. ഗുരുജി ഒരു വാക്ക്, നോക്കത്ത ദൂരത്ത് കണ്ണും നട്ട് തുടങ്ങിയ ചിത്രങ്ങൾ ബിച്ചു തിരുമല ജെറി അമൽദേവ് കൂട്ടുകെട്ടിൽ പിറന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെയും നോക്കത്ത ദൂരത്ത് കണ്ണും നട്ട് എന്ന ചിത്രത്തിലെയുമല്ല ഗാനങ്ങൾ ഇന്നും മലയാളികൾക്ക് മറക്കാൻ സാധിക്കുന്ന ഗാനങ്ങളല്ല. എന്നാൽ ഗുരുജി ഒരു വാക്ക് എന്ന ചിത്രത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു ട്യൂണാണ് ജെറി അമൽദേവ് നൽകുന്നത്. അതിനനുസരിച്ച് ആ ട്യൂണിനനുസരിച്ച് ബിച്ചു തിരുമല വരികൾ എഴുതി. ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു ഹയ്യാ കണ്ണാടിപ്പുഴയിൽ വിരിയണ കുളിരല പോലെ. കണ്ടില്ലേ
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു അയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ അയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ കരിവണ്ടിണ കണ്ണുകളിൽ ഒളിയമ്പുകൾ എയ്യണതോ തേൻ കുടിക്കണതോ കണ്ടു വിറകൊള്ളണ ചുണ്ടുകളിൽ ഉരിയാടണ തന്തരമോ മാരമന്തരമോ കേട്ടു ഒയ്യാരം പയ്യാരം തുടികൊട്ടണ ശിങ്കാരം ഓഹോയ് ഹോയ് മനസ്സിന് കുളിരണ് പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു അയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ അയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ അഴകാർന്നൊരു ചന്ദ്രനോ മഴവില്ലെഴും ഇന്ദിരനോ ആരു നീയറിയാരോ കുളിരേകണൊരമ്പിളിയോ കുളിരാറ്റണ കമ്പിളിയോ മങ്കയാളിവളാരോ അന്നാരം പുന്നാരം മൊഴിമുട്ടണ കിന്നാരം ഓയ് ഓയ് അടിമുടി തളരണ കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ അയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു അയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ ദേവരാജൻ മാസ്റ്ററുമായും ഏതാനും ഗാനങ്ങൾ ബിച്ചു തിരുമല ചെയ്തിട്ടുണ്ട്. ചെമ്പകം പൂത്തുലഞ്ഞ നീലരാവേ ചന്ദനം പൂശി വന്ന വെണ്ണിലാവേ നിന്നെ പോലെ മനം കവരും സുന്ദരിയെ കണ്ടോ എന്റെ കൺമണിയെ കണ്ടോ ചെമ്പകം പൂത്തുലഞ്ഞ നീലരാവേ എത്ര മഞ്ഞുമാമലകൾ എത്ര തണൽ താഴ്വരകൾ എത്ര എത്ര മന്ദാര പൂവനങ്ങൾ എത്രയോ സാഗരങ്ങൾ നീ കണ്ടു നാലു മൊഴി കുരവയിടും നാവിലെന്റെ പേരുതിരും നാടൻ പെണ്ണിൻ നാണം കണ്ടു വെണ്ണിലാവേ വെണ്ണിലാവേ ചെമ്പകം പൂത്തുലഞ്ഞ നീല
എത്ര പ്രേമരംഗങ്ങൾ, എത്രയോ മഹർഷങ്ങൾ, എത്ര ശൃംഗാര സംഗമങ്ങൾ, എത്രയോ സംഭവങ്ങൾ നീ അറിഞ്ഞു. കനവ് വന്നു കളമെഴുതും കരളിലെന്റെ നിഴൽ പടരും കാമിനി തൻ കഥയറിഞ്ഞു വെണ്ണിലാവേ, വെണ്ണിലാവേ. ചെമ്പകം പൂത്തുലഞ്ഞ നീലരാവേ, ചന്ദനം പൂശി വന്ന വെണ്ണിലാവേ, നിന്നെ പോലെ മനം കവരും സുന്ദരിയെ കണ്ടോ, എന്റെ കൺമണിയെ കണ്ടോ. ചെമ്പകം പൂത്തുലഞ്ഞ നീലരാവേ. 1977 പുറത്തിറങ്ങിയ ഇന്നലെ ഇന്ന് എന്ന ചിത്രത്തിലെ ഗാനമാണിത്. ഇന്നലെ ഇന്ന് എന്ന ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും ഹിറ്റ് ഗാനങ്ങളായിരുന്നു. പ്രണയ സരോവര തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം, പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു എന്റെ വികാര മണ്ഡലത്തിൽ പടർന്നു. അവളൊരു മോഹിനിയായിരുന്നു, അഴകിന്റെ ദേവതയായിരുന്നു. അധരങ്ങളിൽ നയനങ്ങളിൽ അശ്വതി പൂവുകൾ പൂത്തിരുന്നു. മോഹമായി ആത്മദാഹമായി ഓർമ്മയിലവളിന്നും ജീവിക്കുന്നു. അവളൊരു കാമിനിയായിരുന്നു, അലസമദാലസയായിരുന്നു. ചലനങ്ങളിൽ വചനങ്ങളിൽ മാസ്മരഭാവങ്ങൾ തുടിച്ചിരുന്നു. രാഗമായി ജീവതാളമായി ഭൂമിയിലവളിന്നും ജീവിക്കുന്നു. പ്രണയ സരോവര തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം, പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു എന്റെ വികാര മണ്ഡലത്തിൽ പടർന്നു.